ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കുറേയധികം പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രാവിൻ്റെ മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റ്സിൻ്റെ മാത്രം പെറ്റ്സും കുറച്ച് പ്രാവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വെച്ചിട്ട് വിളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കിടന്ന എൻ്റെ വാട്സപ്പ് നമ്പർ ദിവസവും ഡീറ്റെയിൽ അയച്ചു തന്നാൽ മതി. ഞാൻ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് ഫ്രീ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. ഡെയിലി 7 മണിക്കാണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം നാടൻ പ്രാവുകളാണ്. ഇതിൻ്റെ പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 450 രൂപയാണ് ബ്രീഡിംഗ് പെയറിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അല്ലാതെ ബൾക്കായിട്ട് എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ 420 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 22 പീസ് കൊടുക്കാനായിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഈ ബേഡിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇതിൻ്റെ പെയർ റേറ്റ് 450 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കേറ്റാണ് വന്നിട്ടുള്ളത്. ഒരു ഫീമെയിൽ കേറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2000 രൂപയാണ് അവർ ഇതിന് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഈ കേറ്റിനെ വാങ്ങാവുന്നതാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 2000 രൂപയാണ് ഈ ഫീമെയിലിന് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 2 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും ഇദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു ഫീമെയിൽ കേറ്റാണ് വന്നിട്ടുള്ളത്. ഇത് 50 ദിവസം ഏജ് ആയിട്ടുള്ള ഒരു കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത് 3000 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഫീമെയിലാണ്. 50 ദിവസമായാണ് ഇതിൻ്റെ പ്രായം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം താഴെ കൊടുത്തേക്കുന്ന നമ്പർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കോഡ് നമ്പർ 2 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം ഫിഞ്ചസ് വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് വാങ്ങാനായിട്ട് നേരിട്ട് പോയി കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഇതിൻ്റെ റേറ്റ് അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 3 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറേയധികം ഇതേപോലത്തെ എക്സോട്ടിക് ബേഡ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. ഒരു വലിയ ഫാമാണ്. അവർക്ക് ചോദിച്ചാൽ വേറെ വീഡിയോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ഏത് ബേഡ്സ് അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 3 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റെഡ് ഫാക്ടർ ബ്രീഡിംഗ് പെയർ ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. കൊടൂറാണ്. അപ്പോൾ 3 ടൈം ഇതിൻ്റെ ചിക്സിനെ ഇറക്കിയതാണ്. DNA അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ്. ബ്രീഡിംഗ് പെയർ വിത്ത് കേജാണ്. കേജും കൂടെയാണ് അവർ 8000 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. നേരിട്ട് പോയി കണ്ട് എടുക്കുക. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാതെ ഏതെങ്കിലും വീടുകൾ എന്തെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ നിങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ്. ബ്രീഡിംഗ് പെയർ വിത്ത് കേജാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലൂ ഗ്രീൻ ചിക്ക് കൊണൂറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നതും 8000 രൂപയാണ്. ബ്രീഡിംഗ് പെയർ വിത്ത് കേജാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 4 പ്രാവശ്യം കുഞ്ഞിനെ ഇറക്കിയ ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. വേറെ വീഡിയോസ് അവരോട് ചോദിച്ചാൽ അവർ വേറെ വീഡിയോസ് കാര്യങ്ങളെല്ലാം അയച്ചിരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. റേറ്റ് 8000 രൂപയാണ് ബ്രീഡിംഗ് പെയർ വിത്ത് കേജ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പം വിചാരിക്കും കേജ് വേണ്ട, അല്ലാതെ ബേഡ്സ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വരുമെന്ന് ചോദിക്കും. ഇതങ്ങനെയല്ല. ബേഡ്സ് എടുത്താലും 8000 രൂപയാണ്. കേജും ബേഡ്സും കൂടെ എടുത്താലും 8000 രൂപയാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റെഡ് ഇഗ്വാന ബേബീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 7000 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇതിൻ്റെ കോഡ് നമ്പർ 5 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളൊരു ഫീമെയിൽ കേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് പീസ് റേറ്റ് ആയിട്ട് 3000 രൂപയാണ് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. 41 ദിവസമായിട്ടുള്ള കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി അവരെ കണ്ട് ഇതിനെ വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 6 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു ഫീമെയിൽ കേറ്റാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം
താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പോര് കോഴിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് മാത്രമാണ് ഇതിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ആക്റ്റീവും നല്ല റിസൾട്ടൊക്കെയുള്ള പോര് കോഴിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5500 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് പാലക്കാടാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഇതിനെ വാങ്ങാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ആക്റ്റീവ് എന്ന് വെച്ചാൽ നല്ല ആക്റ്റീവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 5500 രൂപയാണ് ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. സ്ഥലം പാലക്കാടാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡാഷ് മെയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5000 രൂപയാണ് ഇതിന് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് തന്നെയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഈ ഡേഷിനെ എടുക്കാവുന്നതാണ്. 10 മാസം ഏജ് ആയിട്ടുള്ള ഡേഷാണ് കാണാനായിട്ട് സാധിക്കുന്നത്. റേറ്റ് ആയിട്ട് അവർ ചോദിക്കുന്നത് 5000 രൂപയാണ്. സ്ഥലം പാലക്കാടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗ്രീൻ ചിക്ക് കൊണൂർ ഫീമെയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1800 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ഈ ഗ്രീൻ ചിക്ക് കൊണൂറിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് 1800 രൂപയാണ്. ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഈ ബീഡിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. റേറ്റ് 1800 രൂപയാണ് ഈ ഫീമെയിലിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ആൽമണ്ട് ഗ്ലാഡിറ്റോനോ ചിക്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 2 ഫെതറായ ചിക്സാണ് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ചിക്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ്. കണ്ടില്ലേ, നല്ല ബൗളിംഗ് ഒക്കെയുള്ള നല്ല കിടിലം ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഗ്ലാഡിറ്റാനോട് കാണാനായിട്ട് സാധിക്കുന്നത്. റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 9 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാവുന്നതാണ്. സ്ഥലം തൃശ്ശൂരാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പൗഡർ ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഗ്ലാഡിറ്റാന പൗഡർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് ഈ ബേഡിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് ഈ ഗ്ലാഡിറ്റാനോ പൗഡറിന് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 200 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 200 രൂപയാണ്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സ്ഥലം കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 10 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പ്രാവുകളാണ്. അതിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്ന പൗഡറാണ്. അപ്പോൾ ഈ പൗഡർ ചിക്സിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് ഈ ബേഡിനെ കളക്ട് ചെയ്യാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ 2-3 ഐറ്റം ഫാൻസി ഫ്രൗകൾ കൊടുക്കാനായിട്ടുണ്ട്. അത് നമ്മൾ വരും ക്ലിപ്പിൽ കാണിക്കാം. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് ഈ പൗഡറിന് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും മുതിനയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മുതിനയ്ക്ക് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് ഈ മുതിനയ്ക്കും അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് തന്നെയാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 11 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. ഏത് വീടോ പെറ്റ്സ് ആയിരുന്നാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും അവർ റിപ്ലൈ തരുന്നതായിരിക്കും. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ചൈനീസ് ഹോളാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 600 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് തന്നെയാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഈ ബേഡ്സിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. റേറ്റ് 800 രൂപയാണ് ഈ ചൈനീസ് ഹോളിന് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഓസ്ട്രേലിയനും ഫാൻറ്റയിലും കൂടെ ആയിട്ടാണ് ഇതിനെ സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ് ഈ 2 പ്രാവിനും കൂടെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കാം. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 12 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈ 500 രൂപയാണ് ഈ 2 പ്രാവിനും കൂടെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ ഇതിന് അവർ റേറ്റ് ചോദിച്ചിരുന്നത് ഒരു പെയറും ഒരു ഫീമെയിലുമാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഫീമെയിലാണ് ഇത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പെയറും ഫീമെയിലിനും അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 600 രൂപയാണ് ഈ 3
പ്രാവുക്കും കൂടെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് ഇതിനെടുക്കാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 13 അപ്പോൾ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് അവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണൂറും ഗ്രീൻ ചീക്ക് കൊണൂറും കൂടെ ആയിട്ടാണ് ഇതിനെ പെയറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് ചേർത്തലയാണ് സ്ഥലം വരുന്നത്. 5000 രൂപയാണ് അവർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 10 മാസം ഏജ് ആയിട്ടുള്ള ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. 5000 രൂപയാണ് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് ചേർത്തലയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്ഥലം വരുന്നത് ഒന്നുകൂടെ പറയുന്നത് ചേർത്തലയാണ്. റേറ്റ് 5000 രൂപയാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 14 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള മുഖിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 200 രൂപയാണ്. ഈ മെയിൽ ബേർഡിന് മാത്രം അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സെയിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ആണ്. എക്സ്ചേഞ്ച് ആണെങ്കിൽ ഒരു ഫീമെയിലായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. അല്ലാതെ സെയിലിനാണെങ്കിൽ 200 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് ഇതിനെ വാങ്ങാവുന്നതാണ് കേട്ടോ. ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത പോലുള്ള കിടിലം വീഡിയോ നമ്മൾ ഡെയിലി 7 മണിക്ക് നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. തുടർന്ന് ഇതേപോലുള്ള കിടിലം വീഡിയോ വരാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇതേപോലെ പോസ്റ്റ് വീഡിയോ ഡെയിലി 7 മണിക്ക് നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയക്കാനായിട്ട് ശ്രമിക്കുക. മൊബൈൽ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.